ഫ്രണ്ട്സ്, യുണിക് മലയാളത്തിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്ന ഒരു മിനി ഗണ്ണാണ്. നമുക്ക് കുപ്പിയുടെ അടപ്പ് വെച്ചും ഒരു ഇലക്ട്രിക് ലൈറ്റർ വെച്ച് നമുക്കൊരു സൂപ്പറായിട്ടൊരു ഗണ്ണുണ്ടാക്കാം. മിനി ഗൺ നല്ല പവർഫുള്ളാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോ ആണ് ഇന്ന്. നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കാവുന്ന ഒരു മിനി ഗണ്ണാണ്. ഞാൻ 2 ടൈപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്. അതാണ് ഈ കാണുന്നത്. നമുക്ക് ഇതിന് വേണ്ട മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ വേറെ സാനിറ്റൈസറാണ്. സാനിറ്റൈസറോ അല്ലെങ്കിൽ നമ്മുടെ സ്പ്രേയോ. ഈ ടൈപ്പ് സാനിറ്റൈസർ പറ്റില്ല. ഒരു കുഴമ്പ് പോലത്തെ സാനിറ്റൈസർ അത് പറ്റത്തില്ല. ഈ പോലത്തെ സാനിറ്റൈസർ വേണം, നല്ല സാനിറ്റൈസർ. അത് അല്ലെങ്കിൽ നമ്മുടെ സ്പ്രേ ആയാലും മതി, ഫോഗോ അല്ലെങ്കിൽ ഏതെങ്കിലും സ്പ്രേ. അതുപോലെ നമുക്കൊരു ഗണ്ണുണ്ടാക്കാം. ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂട്ടത്തിൽ ബെല്ലൈക്കൺ പ്രസ് ചെയ്താൽ ഞാനിരുന്ന ഓരോ വീഡിയോസിന് നോട്ടിഫിക്കേഷൻ വന്നിരിക്കും. അപ്പോൾ നമുക്ക് ഇതുണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കാണാം. അപ്പോൾ വീഡിയോയിലേക്ക് കിടക്കാം. ആദ്യം നമ്മൾ ഇതുപോലത്തെ 2 ബോട്ടിൽ ക്യാപ്സ് എടുക്കുക. നമ്മളിത് കട്ട് ചെയ്യണം. അടപ്പ് വെച്ച് മുറുക്കിയ ശേഷം മേളത്തെ പോർഷൻ കട്ട് ചെയ്യുക. 2 എണ്ണം വേണം. അതിനെ നമ്മളൊന്ന് സാൻഡ് പേപ്പർ വെച്ച് സ്മൂത്ത് ആക്കുക. കാരണം രണ്ടും നമ്മൾ ഒട്ടിക്കേണ്ടതാണ്. അപ്പോഴത്തേനും ഗ്യാപ്പ് പാടില്ല, നല്ല ഫിറ്റായിരിക്കണം. എയറൊന്നും വെളിയിലോട്ട് കടത്തി വിടാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് നമ്മളിത് ഫിറ്റാക്കാൻ വേണ്ടിയിട്ടാണ്. ഇടയ്ക്ക് വല്ല എക്സസ് ആയിട്ടുള്ളെങ്കിൽ പാർട്ടിക്കിൾസ് ഉണ്ടെങ്കിൽ അത് പോകാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് റബ്ബ് ചെയ്യുന്നത്. അപ്പോൾ റബ്ബ് ചെയ്യുമ്പോൾ സ്മൂത്ത് ആവും. അപ്പോൾ കറക്റ്റ് പ്ലേസിങ് ആവും. റബ്ബ് ചെയ്ത് കഴിയുമ്പോൾ ഇതുപോലത്തെ ഒരു ഷേപ്പിലാണ് നമ്മൾ വരുന്നത്. അത് ഇപ്പോൾ വേറെ പാർട്ടിക്കിൾസോ നേരത്തെ കട്ട് ചെയ്യേണ്ട പോർഷൻസോ ഒന്നും തന്നെയില്ല. നമ്മളതിനെ ഫ്ലെക്സ് ക്വിക്ക് വെച്ച് നമ്മൾ ഒട്ടിക്കുകയാണ്. വേണമെങ്കിൽ ഗ്ലൂ ഗണ്ണും വെച്ചും ഒട്ടിക്കാം. ഞാനിവിടെ ഫ്ലെക്സ് ക്വിക്കാണ് എടുക്കുന്നത്. നന്നായിട്ട് എയർ ടൈറ്റ് പോലെ തന്നെ ഒട്ടിക്കണം. നമ്മൾ കറക്റ്റായിട്ട് ഒട്ടിക്കുക. നമുക്കത് പ്രസ് ചെയ്ത് പിടിക്കാം. അപ്പോഴത്തേനും അത് ശരിക്കും ഒട്ടും. അതോടൊപ്പം തന്നെ നമ്മൾ വെളിയിൽ ഭാഗത്തു കൂടെ ഇതൊന്ന് ഒഴിച്ചു വിടുക. എവിടെയെങ്കിലും ഗ്യാപ്പ് ഉണ്ടെങ്കിൽ അത് ഫില്ലായിക്കോളും. അത് കഴിഞ്ഞ് നമുക്ക് എടുക്കേണ്ടത് ഇതുപോലത്തെ ഒരു ലൈറ്ററാണ് എടുക്കേണ്ടത്. നമുക്കതിനകത്ത് ലൈറ്റർ വേണം. ആ ഇലക്ട്രിക് ലൈറ്ററാണ് നമുക്ക് വേണ്ടത്. എർത്ത് വരുന്നത് സ്പാർക്ക് അതിൽ നിന്നാണ് ഉണ്ടാകുന്നത്. അപ്പോഴത്തേനും നമുക്കത് ആ പോർഷൻ നമുക്ക് ഇതിൽ നിന്ന് എടുക്കാം. ഇത് നമുക്ക് ഫിറ്റ് ചെയ്യേണ്ടതാണ്. ഏകദേശം ഇതിനൊരു 15 രൂപയാണ് ലൈറ്ററിന് വരുന്നത്. നമുക്ക് ഇതാണ് വേണ്ടത്, ഈ ഇലക്ട്രിക് ലൈറ്റർ. അതിനുശേഷം നമുക്ക് വേണ്ട ഇതുപോലത്തെ ഒരു MD സ്കെച്ചിൻ്റെ ഒരു വലിയ സ്കെച്ചാണ് ഇത് വരുന്നത്. ഒരു 10 സെൻറ്റിമീറ്റർ നമുക്ക് നീളമെങ്കിലും വെക്കണം. ഒരു 10 സെൻറ്റിമീറ്ററാണ് നീളം വെച്ചിരിക്കുന്നത്. അതിനെ നമുക്ക് കട്ട് ചെയ്യാം. ഇതിൽ കൂടെയാണ് ബുള്ളറ്റ് തെറിച്ചു പോകുന്നത്. അതുകൊണ്ട് നമുക്കതിനെ ആദ്യം കട്ട് ചെയ്യണം. അതിനുശേഷം നമുക്ക് ബോട്ടിൽ ക്യാപ്പിൽ ഇത് മാർക്ക് ചെയ്യണം. നമുക്ക് 2 ഹോൾ ഇടണം. ഒന്ന് ഈ എർത്തിനുള്ള ഹോളും പിന്നീട് വരുന്നത് ഈ പൈപ്പ് വരുന്ന ഹോളും. നമുക്കാദ്യമേ ഈ സ്കെച്ചിൻ്റെ വരുന്ന ഹോളൊന്ന് മാർക്ക് ചെയ്യാം. നമുക്കവിടെ റൗണ്ട് ഇടേണ്ടതാണ്. ഹോൾ ഇടണം. ഞാനിവിടെ ഹോള് ഉപയോഗിക്കുന്നത് സോൾഡറിങ് അയണാണ്. വേണമെങ്കിൽ ഡ്രിൽ ഉപയോഗിച്ചും ഹോൾ ഇടാം. സോൾഡറിങ് അയൺ ആകുമ്പോൾ ഉരുകി ആ കറക്റ്റ് പോർഷൻ കറക്റ്റ് വട്ടം കിട്ടും. അപ്പോൾ നമുക്ക് ആ ടൈറ്റായിട്ട് കയറും. അല്ലെങ്കിൽ ഇതിന് പറ്റിയ കറക്റ്റ് ബിറ്റ് ഇടണം. ഡ്രില്ലാണെങ്കിൽ നമുക്ക് എങ്ങനെ വേലും തുളയ്ക്കാം. അതിനുശേഷം നമുക്ക് ഈ ലൈറ്റർ വെച്ച് അതും നമുക്കൊന്ന് മാർക്ക് ചെയ്യണം. ലൈറ്ററിൻ്റെ ഈ ഭാഗം നമുക്ക് താഴെ വരണം. ആ മെറ്റൽ ഭാഗം നമുക്ക് താഴെ വരണം.
അതിനെ മാർക്ക് ചെയ്തിട്ടുണ്ട്. അതും നമുക്കൊന്ന് ഹോൾ ഇടണം. സോൾഡറിങ് ആണ് വെച്ചാണ് ഞാൻ ഹോൾ ഇടുന്നത്. ഹോൾ ഇടുക. അതിനുശേഷം നമുക്കത് ഇറക്കി വെക്കുക. അന്നേരം ഈ വയർ, ഈ റെഡ് വയർ കാണും, അതിനും ഒരു ചെറിയ മിനി ഹോൾ ഇടണം. ചെറിയൊരു ഹോൾ ഇടണം. അതിനുശേഷം നമുക്കിത് മൂന്നും പ്ലേസ് ചെയ്യണം. ഇതും ഈ ലീഡ് തമ്മിൽ ഈ ഗ്യാപ്പേ പാടുള്ളൂ. ഇത്ര ഒരു നമ്മുടെ ഒരു 1 സെൻറ്റിമീറ്റർ ഇല്ല, അത്രയും പോലും ഇല്ല, ഒരു ചെറിയ 0.5 സെൻറ്റിമീറ്റർ ഒരു ഗ്യാപ്പ്. നമുക്കറിയാം ഈ എർത്ത് വരുന്ന ആ ഗ്യാപ്പ് മാത്രമേ ഇടാവുള്ളൂ. ഒത്തിരി ഗ്യാപ്പ് ഇട്ടാൽ ഇത് രണ്ടും സ്പാർക്ക് ആകത്തില്ല. അവിടെയാണ് സ്പാർക്ക് ഉണ്ടാകുന്നത്. അതുകൊണ്ട് ഒത്തിരി ഗ്യാപ്പ് പാടില്ല. ഇത് രണ്ടും വെച്ച് കഴിഞ്ഞ ഉടനെ നമുക്ക് ഇതിനെ ശരിക്കും ഒന്ന് ഒട്ടിച്ചെടുക്കണം. അതിനായി ഞാൻ മുമ്പേ എടുത്തതിനെ ഫ്ലെക്സ് ക്യൂക്ക് ചെയ്യാൻ എടുക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഗ്ലൂ ഗണ്ണും വെച്ച് ഒട്ടിക്കാം, കുഴപ്പമൊന്നുമില്ല. എവിടെയെങ്കിലും ഫില്ലാകാനുണ്ടെങ്കിൽ അടുത്ത ഗ്ലൂ ഗണ്ണ് വെച്ചും നമുക്ക് ഫില്ലാക്കി എടുക്കണം. എൻ്റെ ഗ്ലൂ ഗണ്ണില്ല, ഗ്ലൂ സ്റ്റിക്ക് ആയതുകൊണ്ട് ഞാനത് ഉരുക്കി ആണ് പ്ലേസ് ചെയ്യുന്നത്. ഗ്യാപ്പ് ഉണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി. ഞാനിവിടെ ഗ്ലൂ സ്റ്റിക്ക് വെച്ച് ഉരുക്കി ചെയ്തിട്ടുണ്ട്, ഗ്ലൂ ഗണ്ണില്ലാത്തതുകൊണ്ട്. നിങ്ങൾക്കും അങ്ങനെ ചെയ്യാം. ഇല്ലെങ്കിൽ ഫ്ലെക്സ് ക്യൂക്ക് അതേപടി ഒഴിച്ചാലും മതി. എന്തായാലും ഫിറ്റ് ആയിരിക്കണം. പുറത്തോട്ട് ഒരു എയർ പോലും വരാൻ പാടില്ല. ഇവിടെ ഒരു എക്സ്പോഷനാണ് നടക്കുന്നത്. ആ പവറിലാണ് ഇത് തെറിച്ച് പോകുന്നത്. അപ്പോഴത്തേനും ഇടയ്ക്ക് ഗ്യാപ്പ് ഉണ്ടെങ്കിൽ ഇത് തെറിച്ച് പോകത്തില്ല, ഇടയ്ക്ക് ഇവിടെ ഗ്യാസ് പോകും. ഇതാണ്. ഇനി നമുക്ക് ഇതിലോട്ട് സാനിറ്റൈസറോ സ്പ്രേയോ നമുക്ക് ഒഴിക്കണം. കണ്ടല്ലോ, ഇതാണ് അതിൻ്റെ പൊസിഷൻ. ഇപ്പോൾ ഇത്രയും ഡിസ്റ്റൻസേ പാടുള്ളൂ ആ ലീഡും ആ മെറ്റലും തമ്മിൽ. അവിടെയാണ് സ്പാർക്കിംഗ് ഉണ്ടാകുന്നത്. ഇനി അടുത്ത് ഇതുപോലത്തെ സാനിറ്റൈസർ, ഒരു കുഴമ്പ് പോലത്തെ സാനിറ്റൈസർ പറ്റത്തില്ല. ഇതുപോലത്തെ സാനിറ്റൈസറും പിന്നെ ഇതുപോലത്തെ ഫോഗൊക്കെ നല്ലതാണ്. ഇതിനകത്ത് ആൽക്കഹോൾ കണ്ടൻ്റ് ഉണ്ട്, അതുകൊണ്ടാണ് ഇത് കത്തുന്നത്. ആദ്യമേ നമുക്കൊരു 3-4 ഡ്രോപ്പ് സാനിറ്റൈസറിനകത്ത് ഒഴിക്കണം. നമ്മൾ ആ താഴത്തെ അടപ്പാണ് അഴിക്കുന്നത്. അതേപടി നമ്മളത് ഇതൊന്ന് അനക്കും, അങ്ങോട്ടും ഇങ്ങോട്ടും വീശണം. അതിനകത്ത് ഓക്സിജൻ കണ്ടൻറ്റിനകത്ത് കയറണം, ഓക്സിജൻ കയറണം, എന്നാലേ ബേൺ ചെയ്യത്തുള്ളൂ, ഫയറിങ് നടക്കത്തുള്ളൂ. അതുകൊണ്ട് നിങ്ങളത് ആദ്യമേ നോക്കണം. ചുമ്മാ ഒഴിച്ച് ഉടനെ വെച്ചാൽ ഇത് വർക്ക് ചെയ്യത്തില്ല. പിന്നെ നമ്മളൊരു പേപ്പർ ബോൾ എടുക്കുന്നത്. പേപ്പർ അതിനെ പറ്റിയ ഒരു ഷേപ്പിൽ ഉരുട്ടിയെടുത്തിട്ടുണ്ട്. അതിനെ നമ്മൾ ഇതിൻ്റെ താഴെ പോർഷൻ വരെ നമുക്ക് തള്ളിക്കൊടുക്കണം. എന്തെങ്കിലും ഉപയോഗിച്ച് റീഫിലറോ ഏതെങ്കിലും ഉപയോഗിച്ചോ തള്ളിക്കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഇതിൻ്റെ പവർ കാണിച്ചു തരാം. ഞാനിവിടെ ഒരു പേപ്പർ കൊടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു 3-4 മീറ്റർ ദൂരെയാണ് നിൽക്കുന്നത്. ഫയർ ചെയ്ത് നോക്കാം. കൊള്ളാം. ഇതിവിടെ പേപ്പർ തുളഞ്ഞിട്ടുണ്ട്. അതുപോലെ നല്ല പവറാണ്. ആരും ദേഹത്തൊന്നും വെക്കരുത്. അടുത്ത് ഒന്നും കൂടെ കാണിച്ചു തരാം. ഒരു 3-4 ഡ്രോപ്പ് സാനിറ്റൈസറോ സ്പ്രേയോ രണ്ട് നേരം ശരിക്കും ഒന്ന് ഓക്സിജനകത്ത് കയറുന്ന രീതിയിലൊന്ന് അനക്കുക. അതിനുശേഷം പേപ്പർ വെക്കുക. അതിനെ താഴെ ഭാഗം വരെ തള്ളിക്കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഫയർ ചെയ്യുക. ഒരു കുപ്പി വെച്ചിട്ടുണ്ട്, കുപ്പി വെച്ചിട്ട് കൊള്ളുന്നു. പൊളിയായിട്ട് കൊള്ളും, നല്ല പവറുണ്ട്. ഇതിനോടൊപ്പം തന്നെ ഞാൻ നേരത്തെ ഉണ്ടാക്കിയ ഒരു മിനി ഗണ്ണാണ് ഇപ്പോൾ ഉണ്ടാക്കിയത്. ഇത് പഴയതുണ്ടാക്കിയതാണ് ഞാൻ. വലിയ വ്യത്യാസമൊന്നുമില്ല. ഞാൻ ഇങ്ങോട്ട് അതേ ഷേപ്പ് തന്നെയാണിതും. ഇനി ഞാൻ ഇതിൽ കാണിക്കാം. ഞാൻ സ്പ്രേ ഉപയോഗിച്ച് കാണിച്ചു തരാം. ഒരു ഫോഗിൻ്റെ സ്പ്രേ അടിച്ചിട്ടുണ്ട്. അതിനെ ശരിക്കും ഒന്ന് കുലുക്കുക. ഓക്സിജനകത്ത് കയറുക, അതാണ് നമ്മൾ കുലുക്കുന്നത്. എന്നിട്ട് ഞാനൊരു മുത്താണ് വെക്കുന്നത്. അപ്പോൾ കുറച്ചും കൂടെ പവർ കാണിച്ചു തരാം. മുത്തിൻ്റെ പേപ്പറിനെക്കാട്ടും പവറാണ് മുത്തിൻ്റെ. സൂപ്പർ ഹൈ പവറാണ്.